ഹായ്, ഒന്നാം ക്ലാസ്സിലെ ഫസ്റ്റ് യൂണിറ്റായ ഹോങ് ഹോങ് ടൂട്ട് ടൂറ്റിൻ്റെ ആക്ടിവിറ്റീസ് ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ലെറ്റ് us ഫൈൻഡ് ഔട്ട് ദ വെഹിക്കിൾസ്, കളർ ദം ടു. തന്നിരിക്കുന്ന പിക്ചേഴ്സിന് നിറം നൽകി ആരൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിക്കാനാണ്. ഹിയർ ദ വെഹിക്കിൾസ്: ബസ് ഉണ്ട്, ബൈസിക്കിൾ ഉണ്ട്, സ്കൂട്ടർ ഉണ്ട്, ജീപ്പ് ഉണ്ട്, മോട്ടോർ ബൈക്ക് ഉണ്ട്, ഓട്ടോറിക്ഷ ഉണ്ട്, ദെൻ വാനും ഉണ്ട്. Let us match suitably. Draw a line and connect the vehicles and its name. കറക്റ്റ് ആയിട്ട് ലൈൻ വരച്ചിട്ട് മാർക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ റെഡ് സ്കൂട്ടറിന് നേരെ മാർക്ക് ചെയ്തിട്ടുണ്ട്, ബ്ലൂ മോട്ടോർ ബൈക്കിന് നേരെ മാർക്ക് ചെയ്തിട്ടുണ്ട്, ബ്ലാക്ക് ബൈസിക്കിൾ ചെയ്തിട്ടുണ്ട്, ദെൻ ഗ്രീൻ ജീപ്പും ചെയ്തിട്ടുണ്ട്. Let us complete the sentences. This is a blue bus. The bus has seats. The bus has wheels. It is big. The bus can carry many people. ഇതൊരു നീല ബസ്സാണ്. ബസ്സിന് സീറ്റുകളുണ്ട്, ബസ്സിന് വീലുകളുണ്ട്, ചക്രങ്ങളുണ്ട്, വലുതാണ്, ഒരുപാട് ആളുകളെ കയറ്റാൻ സാധിക്കും. This is a red car. The car has seats. The car has eyes. It is small. The car goes fast. ഇതൊരു ചുവന്ന കാറാണ്. കാറിന് സീറ്റുകളുണ്ട്, കാറിന് ഐസുകളുണ്ട്, കണ്ണുകളുണ്ട്. എന്ന് പറഞ്ഞാൽ ലൈറ്റാണ് ഉദ്ദേശിക്കുന്നത്. ചെറുതാണ്, വേഗത്തിൽ പോകാൻ സാധിക്കും. ഇതുപോലെ ഈ ചാപ്റ്ററിലെ മറ്റ് ആക്ടിവിറ്റികൾ കാണുവാൻ വേണ്ടി ചാനൽ കയറി നോക്കണേ.